കേരളത്തിലെ 140 നിയമസഭാ നിയോജകമണ്ഡലങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ നേമം. 2016 BJP കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച മണ്ഡലം. ഇക്കുറി മണ്ഡലത്തിൽ BJPയുടെ അനിശ്ചിത നേതാവ് കുമ്മനം രാജശേഖരൻ ഇറങ്ങുമ്പോൾ എന്താണ് നേമമണ്ഡലത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ? താമരയെ പരിപാലിക്കാൻ BJPയുടെ തന്ത്രങ്ങളും താമരയെ നുള്ളിയെടുക്കാൻ LDFന്റെയും UDFന്റെയും മറുതന്ത്രങ്ങളും എന്തൊക്കെയാണ്? 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതാവ് ഒ രാജഗോപാലിന് 8671 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേമം നൽകിയത്. അന്ന് UDFന്റെ സ്ഥാനാർത്ഥി മുൻ മന്ത്രി കൂടിയായിരുന്ന വി സുരേന്ദ്രൻപിള്ളയായിരുന്നു. JDUവിന്റെ സീറ്റിലായിരുന്നു സുരേന്ദ്രൻപിള്ള മത്സരിച്ചത്. കേരള കോൺഗ്രസ് കറിയ തോമസ് വിഭാഗത്തിൽ നിന്ന് സീറ്റ് തർക്കത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പാർട്ടി വിട്ട് സുരേന്ദ്രൻപിള്ള JDUവിൽ ചേരുകയായിരുന്നു. ഇക്കുറി ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെയല്ലെങ്കിൽ അത് BJPക്ക് ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കും. നേമമണ്ഡലം കോൺഗ്രസ് ഏറ്റെടുത്താൽ ശക്തമായ ത്രികോണ മത്സര സാധ്യതയാണ് തെളിയുന്നത്. യൂത്ത് കമ്മീഷന്റെ മുൻ ചെയർമാൻ യുവനേതാവ് RV രാജേഷ് UDF സ്ഥാനാർത്ഥിയായി നേമത്ത് മത്സരിക്കും എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ കടുത്ത മത്സരം പ്രതീക്ഷിക്കാം. കഴിഞ്ഞ തവണ ചോർന്നുപോയ UDF വോട്ടുകളാണ് നേമത്ത് താമര വിരിച്ചത് എന്ന ആക്ഷേപമുണ്ട്. BJP ജയിക്കാതിരിക്കാൻ LDFും UDFും ഒത്തുകളിക്കുന്നു എന്ന ആക്ഷേപവും നേമം മണ്ഡലത്തെ ചൊല്ലി ഉയർന്നിട്ടുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP വോട്ട് വിഹിതത്തിൽ ഒന്നാമത് വന്ന ഒരേയൊരു നിയമസഭാ മണ്ഡലവും നേമമാണ്. 2019 കണക്കുകൾ ഇങ്ങനെ: UDF സ്ഥാനാർത്ഥി ശശി തരൂർ നേമമണ്ഡലത്തിൽ നിന്ന് നേടിയത് 46877 വോട്ടുകളായിരുന്നു. അതേസമയം LDF സ്ഥാനാർത്ഥി സി ദിവാകരന് 33921 വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. BJP സ്ഥാനാർത്ഥിയായിരുന്ന കുമ്മനം രാജശേഖരൻ 58513 വോട്ടുകളാണ് നേമമണ്ഡലത്തിൽ നിന്ന് നേടിയത്. അതായത് 12041 വോട്ടുകളുടെ ഭൂരിപക്ഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമമണ്ഡലം കുമ്മനം രാജശേഖരന് നൽകി. 2011 കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ BJPക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ് നേമം എന്ന് കാണാൻ കഴിയും. 2011 SJD സ്ഥാനാർത്ഥി ചാരുപാറ രവിയാണ് UDFന് വേണ്ടി മത്സരിച്ചത്. അദ്ദേഹത്തിന് 20248 വോട്ടുകളാണ് നേടാൻ കഴിഞ്ഞത്. അന്ന് ഒ രാജഗോപാലിന് 43661 വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. LDF സ്ഥാനാർത്ഥി വി ശിവൻകുട്ടി 50076 വോട്ടുകൾ നേടി 6415 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് 2011 നേമത്തു നിന്ന് ജയിച്ചത്. ഇക്കുറിയും LDF സ്ഥാനാർത്ഥിയായി മുൻ MLA വി ശിവൻകുട്ടി തന്നെ ഇറങ്ങും എന്നാണ് പ്രതീക്ഷ. ഏതായാലും നിയമം പിടിക്കാൻ മൂന്ന് മുന്നണികളും 18 ഇടവും പയറ്റും എന്ന് ഉറപ്പാണ്. കണക്കുകളെല്ലാം BJPക്ക് അനുകൂലമാണ്. BJPയുടെ കണക്കുകൂട്ടലിൽ വോട്ടെണ്ണൽ ദിവസം രാവിലെ 8 മണിക്ക് തന്നെ BJP ജയിക്കുന്ന മണ്ഡലമാണ് നിയമം. പക്ഷെ UDFന്റെ വോട്ടുകൾ കൃത്യമായി UDF സ്ഥാനാർത്ഥിക്ക് തന്നെ പോൾ ചെയ്യപ്പെട്ടാൽ അവിടെ LDFന്റെ വോട്ടുകൾ കൊണ്ട് ഒരു അട്ടിമറി നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ് LDFന്. ശക്തനായ ഒരു സ്ഥാനാർത്ഥിയിലൂടെ മണ്ഡലത്തിൽ ജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ തന്നെ UDFും വച്ചുപുലർത്തുന്നു. പോരാട്ടത്തിന്റെ ആവേശ ദിനങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.